ഒക്ടോബർ 1 മുതൽ മാർച്ച് 31നുള്ളിൽ വിടിഎസ് വെഡ്ഡിംഗ് സെന്ററിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് എല്ലാ മാസവും തിരഞ്ഞെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു തയ്യൽ മെഷീൻ സമ്മാനം. ഈ കൊറോണ കാലത്ത് സുരക്ഷിതമായി പർച്ചേസ് ചെയ്യാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. വിടിഎസ് മാൾ, ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ്, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്. കർക്കിടാംകുന്ന് ആലുങ്ങലിൽ ജനകീയ കൂട്ടായ്മയിൽ റോഡ് നിർമ്മിച്ചു. 1 കിലോമീറ്റർ നീളത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡ് ജനകീയ കൂട്ടായ്മ കൺവീനർ പി എം മധു ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കർക്കിടാംകുന്ന് ആലുങ്ങലിലാണ് ജനകീയ കൂട്ടായ്മയിൽ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കാലങ്ങളായി കാൽനടയാത്ര പോലും പ്രദേശത്ത് ദുഷ്കരമായിരുന്നു. താൽക്കാലിക വഴികളാണ് ഇവർ കാൽനടയാത്രയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. 20 കുടുംബങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. റോഡിൻ്റെ അപര്യാപ്തത ഇവർക്കേറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. അടിയന്തര ഘട്ടങ്ങളിലും ആശുപത്രി സേവനങ്ങൾക്കും മറ്റും റോഡില്ലാത്തത് ഏറെ ദുഷ്കരമായിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രദേശവാസികൾ റോഡ് നിർമ്മാണവുമായി മുന്നിട്ടിറങ്ങിയത്. റോഡിനായി സമീപത്തുള്ളവർ തന്നെ സ്ഥലം സൗജന്യമായി നൽകി. തുടർന്ന് 1 മാസം കൊണ്ട് ജനകീയ പങ്കാളിത്തത്തോടെ 1 കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മിക്കുകയായിരുന്നു. റോഡ് ഇവിടുത്തുകാർക്ക് ഏറെ ആശ്വാസകരമാകുമെന്ന് റോഡ് കൺവീനർ പി എം മധു പറഞ്ഞു. കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള ജനകീയ റോഡുകൾ ഉണ്ടായിട്ടുള്ളത്. ഇടതുപക്ഷ സർക്കാരിൻ്റെയും അതുപോലെ ഇടതുപക്ഷ വീക്ഷണത്തിൻ്റെയും ഫലമായി കൊണ്ടാണ് ഇത്തരത്തിലുള്ള ജനകീയമായ റോഡുകൾ നാട്ടുകാരുടെ എല്ലാം സഹായത്തോടുകൂടി ഉള്ളൊരു വികസന പ്രവർത്തനമാണ് ഒരു നാടിന് ഏറ്റവും ആവശ്യം എന്ന് കണ്ടുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു റോഡ് ഇവിടെ ഉണ്ടായത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെയോ മറ്റു ഫണ്ടുകളൊന്നുമില്ലാതെ ജനകീയമായി ആൾക്കാർ സ്വയം സ്ഥലം വിട്ടു നൽകിക്കൊണ്ട് അതിന് വേണ്ട സാമ്പത്തികവും ഒക്കെ ഈ റോഡിൻ്റെ ഗുണഭോക്താക്കൾ തന്നെ വഹിച്ചുകൊണ്ട് ഏകദേശം 1 കിലോമീറ്ററിലധികം നീളമുള്ള റോഡാണ് ഇവിടെ ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം 20 കുടുംബങ്ങൾക്ക് ആണ് അവരുടെ ചിരകാലമായ സ്വപ്നം സാക്ഷാത്കരിച്ചിട്ടുള്ളത്. എന്തായാലും അതിന് ഭാഗമാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഉദ്ഘാടന ചടങ്ങിൽ പി പി കെ അബ്ദുറഹ്മാൻ, പി എം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, എ മനോജ്, ഗോപകുമാർ, വിനോദ്, മാധവൻ, മാലിനി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫലമായിട്ടാണ് ഇന്നത്തെ ഈ റോഡ് എന്ന ഒരു ലക്ഷ്യം നമുക്കിവിടെ സഫലമായിട്ടുള്ളത്. നമുക്കറിയാം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജനകീയമായി നടന്ന ഒരുപാട് ഇടപെടലിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഞാൻ മെമ്പറായിരുന്ന സമയത്ത് 8 പുതിയ റോഡുകൾ ഇവിടെ പുതുതായി നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ ഒട്ടേറെ റോഡുകൾ വീതി കൂട്ടി വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയുള്ള ജനകീയ ഇടപെടലിൻ്റെ ഒരു കാഴ്ചപ്പാടിൻ്റെയും ഭാഗമായിട്ടാണ് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി 18 വാർഡിൽ മത്സരിക്കുന്ന പി എം മധു മാസ്റ്റർ അവരുടെയും കൂടി ശ്രമഫലമായിട്ടാണ് വികസന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ റോഡ് ഇവിടെ സഫലമായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം വികസന കാഴ്ചപ്പാടുകളുടെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെ കാണുന്നത്. അത് ജനങ്ങളുടെ മുഴുവൻ ആളുകളുടെയും പ്രതീക്ഷയ്ക്ക് അപ്പുറം നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്. വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളം, അതുപോലെ തന്നെ വീട്, റോഡ്, ഇതിനൊക്കെ മുൻകൈ എടുത്തുകൊണ്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടും പ്രവർത്തനവുമാണ് നമ്മളിവിടെ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുതന്നെയാണ് നമ്മുടെ ഈ ഒരു ജനകീയമായ ഇടപെടൽ. യാതൊരു തരത്തിലുള്ള സാമ്പത്തികമായിട്ട് സർക്കാരിൻ്റെയോ അതല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെയോ ഫണ്ടുകളൊന്നും ഉപയോഗിച്ചിട്ടല്ല ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. മറിച്ച് ജനകീയമായ ആളുകൾ സ്ഥലം സൗജന്യമായി വിട്ടു തന്നുകൊണ്ട് അതോടൊപ്പം തന്നെ ഇതിനുള്ള സാമ്പത്തിക ചെലവുകൾ ആളുകൾ തന്നെ പങ്കുവെച്ചുകൊണ്ടാണ് ഈ റോഡ് ഇന്നിവിടെ സഫലമായിട്ടുള്ളത്. ഇതുപോലുള്ള ജനകീയ വികസനമാണ് നമ്മളിവിടെ ലക്ഷ്യം വെക്കുന്നത്.